ബ്രോയിലർ കോഴി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന ഒരു കാര്യമാണ് ഒന്നുകിൽ ഹോർമോൺ കൊത്തിവെച്ച കോഴി, തടിച്ചുരുണ്ട് പ്രായപൂർത്തിയാവാത്ത അല്ലെങ്കിൽ പ്രായം പെട്ടെന്നാവുന്ന കോഴി, ഇല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത കോഴി, ഇല്ലെങ്കിൽ എന്തായാലും ഹൈജീനിക് അല്ലാത്ത കണ്ടീഷനിൽ വളർത്തിയ കോഴി, പ്രത്യേകതരം തീറ്റി കൊടുത്ത് വളർത്തിയ കോഴി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. പല ഡോക്ടർമാർ പോലും പറയുന്നത് PCOD പോലെയുള്ള കാര്യങ്ങൾക്ക് പ്രധാന കാരണം ബ്രോയിലർ കോഴിയാണെന്നുള്ളത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? ബ്രോയിലർ കോഴി എന്ന് പറഞ്ഞാൽ നാട്ടിലെങ്ങും ഇല്ലാത്തൊരു കോഴി എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ എങ്ങനെയാണ് ബ്രോയിലർ കോഴി ഉണ്ടാക്കിയത്? ഇത് കഴിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രോട്ടീനുള്ള ഭക്ഷണത്തിന് വളരെ നല്ലൊരു സോഴ്സായിട്ടുള്ള, അതായത് ഗ്രോയിങ് ഡിമാൻഡ് ഫോർ ഫുഡ്, നമുക്ക് തന്നെ അറിയാം, ഒരുപാട് വായകളെ നമുക്കിന്ന് ആഹാരം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇന്നിപ്പോൾ ലോകത്തിൻ്റെ ജനസംഖ്യ ഏതാണ്ട് 800 കോടി ആവാൻ പോവുകയാണ്. നമ്മുടെ 2025 കൂടി ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ ഈ ബ്രോയിലർ കോഴി ഇത്രയും പേടിക്കേണ്ട കാര്യമുണ്ടോ? നല്ലൊരു പ്രോട്ടീൻ്റെ സോഴ്സായിട്ടുള്ള ബ്രോയിലർ കോഴി കഴിക്കാതിരിക്കേണ്ട കാര്യമുള്ളൂ? ഇതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ലൂസിയുടെ മറ്റൊരു എപ്പിസോഡ്. അപ്പോൾ എന്താണ് ഈ കോഴി, അല്ലെങ്കിൽ കോഴിയുടെ പരിണാമത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എന്താണ് വ്യത്യാസം നമ്മുടെ നാടൻ കോഴിയും അതുപോലെ തന്നെ ഈ ബ്രോയിലർ കോഴിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തുടങ്ങാം. തെറാപോഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പക്ഷികളുടെ ഫോർമേഷനെ കുറിച്ച് സംസാരിച്ച സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. തെറാപോഡ്സ് എന്ന് പറഞ്ഞാൽ 2 ലെഗ്ഡ് ആയിട്ടുള്ള, അതായത് 2 കാലിൽ നടന്നുകൊണ്ടിരുന്ന ഡൈനസോറുകളിൽ നിന്ന് ഇവോൾവ് ചെയ്തതാണ് ബേർഡ്സ് അല്ലെങ്കിൽ പക്ഷികൾ എന്നുള്ളത്. കോഴിയും അതിനൊരു എക്സെപ്ഷനല്ല. കോഴി എന്ന് പറയുന്നത് പക്ഷികളുടെ കീഴിൽ വരുന്നതാണ്. ഫൗൾസ് എന്ന് പറയുന്ന കാറ്റഗറിക്കകത്ത് വരുന്നതിനകത്ത് തന്നെ ഫെസൻ്റ് എന്ന് പറഞ്ഞ ഫാമിലിയിൽ വരുന്ന, നമ്മുടെ ഓൾഡ് വേൾഡ് ക്വെയിൽ എന്നൊക്കെ പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ പാട്രിച്ച്, കാട എന്നൊക്കെ പറയാൻ പറ്റുന്ന ജീവികളുമായിട്ട് വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ജീവിയാണ് നമ്മളിന്ന് കാണുന്ന കോഴി എന്ന് പറയുന്നത്. ഈ കോഴി ഞാൻ പറഞ്ഞു ഡൈനസോറിൽ നിന്ന് പരിണമിച്ചതെന്നാണ്, അല്ലെങ്കിൽ ഇന്നും ഒരു ഡൈനസോർ, ലിവിങ് ഡൈനസോർ, ഫ്ലൈയിങ് ഏവിയൻ ഡൈനസോർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ കോഴി എന്ന് പറയുന്നത്. ഈ ഡൈനസോർ മുതലയുമായിട്ടുള്ള ബന്ധത്തിനേക്കാൾ അടുത്ത ബന്ധമാണ് ശരിക്കും ഡൈനസോറിന് കോഴിയുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ്. 1920 കാലഘട്ടങ്ങളിൽ മിസ്സിസ് വിൽമർ സ്റ്റീലാണ് വളരെ സെലക്റ്റീവായിട്ട് കോഴികളെ ബ്രീഡ് ചെയ്യിപ്പിച്ച് നമുക്ക് ഇന്ന് കാണുന്ന രീതിയിൽ മുട്ടയ്ക്ക് വേണ്ടി പ്രത്യേകം ചില കോഴികൾ, അതുപോലെ തന്നെ ഇറച്ചിക്ക് വേണ്ടി മറ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് കോഴികൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് കണ്ടത്. എന്താണ് ഇതിൻ്റെ വ്യത്യാസം? അവിടെ സെലക്റ്റീവ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സാണ്. നമ്മൾ ഇന്ന് കാണുന്ന പട്ടികളൊക്കെ എങ്ങനെയാണ് ഉണ്ടായി വന്നത്? പല പട്ടികളും നമുക്കറിയാം, ഗ്രേറ്റ് ഡെയിൻ മുതൽ താഴെ ചുവാവ വരെയുള്ള വളരെ സൈസിനകത്ത് വ്യത്യാസമുള്ള പട്ടികളുണ്ട്. എങ്ങനെയാണ് ഈ പട്ടികൾ ഉണ്ടാക്കി വന്നത്? ഒന്നിന് ഹോർമോൺ കുത്തിവയ്ക്കുകയും മറ്റേതിന് ഹോർമോൺ കുത്തിവയ്ക്കാതിരിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. അവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ വളരെ ചെറിയ ബ്രീഡുകൾ അല്ലെങ്കിൽ ചെറിയ പട്ടികളെ നോക്കി സെലക്ട് ചെയ്ത് തമ്മിൽ ഇണചേരാൻ അനുവദിക്കുമ്പോൾ അതിന് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ സൈസ് കുറഞ്ഞതായിരിക്കും. അങ്ങനെ കുറഞ്ഞതിനെ തന്നെ നമുക്കൊരു ആവശ്യമായിട്ട് കരുതുകയാണെങ്കിൽ, അതൊരു ഭംഗിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ചെറിയ പട്ടികൾ ഉണ്ടാക്കാം. അതുപോലെ ഏറ്റവും വലിയ പട്ടികളെ മാത്രം സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പട്ടികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ കാട്ടുകോഴി, സാധാരണ നമ്മുടെ കാട്ടുകോഴിയെ തന്നെ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്തെടുത്ത് ഉണ്ടാക്കിയതാണ് ഇന്ന് കാണുന്ന മുട്ടക്കോഴിയും അതുപോലെ തന്നെ ഇറച്ചിക്കോഴിയും. ഈ നമ്മുടെ വിൽമർ സ്റ്റീൽ ചെയ്ത കാര്യം എന്താണ്? വിൽമർ സ്റ്റീൽ ചെയ്തത് വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ഹിസ്റ്റോറിക്കൽ പോയിൻ്റാണ്. ഇന്നും അവരുടെ വീട് അവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഡെലവെയർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ അവരെന്താ ചെയ്തത്? അവർ ഈ 500ഓളം കോഴികളെ വളർത്തുകയും അതിനകത്ത് ഏറ്റവും തടിയുള്ളതിനെ മാത്രം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിനെ ശരീരത്തിൻ്റെ പ്രോട്ടീനായിട്ട്, അതിൻ്റെ മസിലായിട്ട് മാറ്റാൻ പറ്റുന്ന കോഴികളെ മാത്രം സെലക്ട് ചെയ്ത്, പ്രത്യേകിച്ച് നമുക്കറിയാം കോഴിയുടെ ബ്രസ്റ്റ് ബോൺ അല്ലെങ്കിൽ അതിൻ്റെ മസിൽസ്, അതിന് ചുറ്റിപ്പറ്റിയുള്ള മസിൽസ്, അതുപോലെ തന്നെ വലിയ കാലുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതൽ മാംസം കഴിക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ജനിതക ഗുണമുള്ള കോഴികളെ മാത്രം സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്യുകയാണ് വിൽമർ സ്റ്റീൽ ചെയ്തത്. അതിൽ നിന്ന് അവർ സക്സസ്ഫുള്ളായി ഇറച്ചിക്കോഴി ബിസിനസ് വളരെയധികം ബൂം ചെയ്തു. ഇന്ന് നമുക്കറിയാം, ഇന്ന് നമുക്ക് കിട്ടുന്ന കോഴികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 45 ദിവസം കൊണ്ട് തന്നെ നല്ല തൂക്കം, ഒരു 2-2.5 മുതൽ ചിലത് 4-4.5 കിലോ വരെ ഭാരം വരാൻ പറ്റുന്ന രീതിയിൽ നല്ല പ്രോട്ടീനുള്ള ഫീഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണ്? ആ കോഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ജനിതക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിക്കുന്ന ആഹാരം, കോഴി ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ ആഹാരം കഴിച്ചുകൊണ്ടേയിരിക്കും. നമുക്കറിയാം ലൈറ്റ് ഇട്ടാണ് പല ചിക്കൻ ഫാമുകളിൽ പോയി കഴിഞ്ഞാൽ കോഴി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയും ഫീഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഫീഡ് വെറുതെ എന്തെങ്കിലും കൊടുത്താൽ പോരാ, വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫീഡുണ്ട്. അപ്പോൾ ഫോർമുല ഫീഡ്സ് എന്ന് നമ്മൾ പറയും. സാധാരണ കൊത്തിപ്പറക്കി കിടക്കുന്ന കോഴികൾ കഴിക്കും പോലെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു പുഴുവോ 2-3 അരിയോ ഗോതമ്പ് മണിയോ ഒന്നുമല്ല. ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഫോർമുല ഫീഡാണ്. നേരത്തെ മുട്ടക്കോഴികളെ പറ്റി സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഫീഡിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നാടൻ കോഴിമുട്ടയും മറ്റേ കോഴിമുട്ടയും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ഫീഡിൻ്റെ ഇമ്പോർട്ടൻസ്. ഒന്നുകൂടെ പറയാം. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ.
ഫീഡിനകത്ത് പ്രോട്ടീൻ വേണം, വളരുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രോട്ടീൻ വേണം. അപ്പോൾ സ്റ്റാർട്ടറും ഫിനിഷറും ഇങ്ങനെ 3ആയിട്ട് തരംതിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അവർക്ക് നല്ല പ്രോട്ടീന് വേണ്ടിയിട്ട് ഫിഷ് കൊടുക്കുന്നുണ്ട്, അതുപോലെ ബ്ലഡ് മീൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ സാധാരണ തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഇതൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. ഇതെല്ലാം ചേർന്ന് ഫോർമുലേറ്റ് ചെയ്ത് വളരെ ന്യൂട്രീഷൻ ബാലൻസ്ഡ് ആയിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഈ കോഴികളെ വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് നല്ല തൂക്കം വയ്ക്കുകയും ഒരു 40-45 ദിവസം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ 42 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചിക്കനാക്കി മാറ്റാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറുന്നത്. നമ്മുടെ സർക്കാർ പോലും കെപ്കോ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്നത് ഇതുപോലെയുള്ള ഫീഡ് കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ്. ഇനി മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ല ക്വാളിറ്റി ഉള്ളത് ആവണം എന്ന് ഉറപ്പുവരുത്തേണ്ടത് എങ്ങനെയാണ്? ഈ കോഴികൾക്ക് അസുഖമൊന്നും കാണാൻ പാടില്ല. കാര്യം നമുക്കറിയാം, പല സ്പിൽ ഓവർ ഇൻഫെക്ഷൻസും ഉണ്ട്. കോഴികളിൽ നിന്നും മറ്റ് മൃഗങ്ങളിൽ നിന്നും മനുഷ്യന് വരാൻ സാധ്യതയുള്ള പല അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്പും അതുപോലെ തന്നെ അവർക്ക് വേണ്ട സപ്ലിമെൻസും കൊടുക്കണം. നമ്മുടെ ബയോളജിക്കൽ ചെയിനിനെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ എന്താണത്? കോഴിക്ക് നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ കോഴിക്ക് നല്ല രീതിയിൽ ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാവുള്ളൂ. ആ ആരോഗ്യമുള്ള ശരീരം കഴിച്ചാൽ മാത്രമേ, ഇപ്പോൾ കോഴി കാൽസ്യം കഴിച്ചില്ലെങ്കിൽ നമുക്ക് കാൽസ്യം കിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് ആ കോഴി കഴിക്കുന്നത് വഴി നമുക്ക് കാൽസ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുത്ത് വളർത്തിയ കോഴിയായിരിക്കണം. നാടൻ കോഴിക്ക് ചിലപ്പോൾ അതൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അത് തെണ്ടിപ്പറക്കി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വല്ലവും കിട്ടിയാലായി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നാടൻ കോഴികളുടെ സൈസ് പൊതുവേ കുറഞ്ഞിരിക്കുന്നതും. നല്ല ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സൈസ് ബെറ്റർ ആവും. പക്ഷേ ഒരു കാരണവശാലും അവയ്ക്ക് ഈ ജനിതക ഗുണമുള്ള കോഴിയുടെ അത്രയും നന്നായിട്ട് വളരാൻ പറ്റില്ല, അതും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വളർച്ച എന്ന് പറയുമ്പോൾ ഇത് പ്രായപൂർത്തി എത്തുകയല്ല ചെയ്യുന്നത്. ഈ പ്രായം എത്തുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൂക്കം കിട്ടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഇളം പ്രായത്തിലുള്ള ചിക്കനാകുമ്പോൾ നല്ല മാർദ്ദവമുള്ള മാംസമായിരിക്കും. നമുക്ക് പല റെസിപ്പീസ് ട്രൈ ചെയ്യാനും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ആ ഒരു അവസ്ഥയിലുള്ള ചിക്കനാണ്. അതുകൊണ്ടാണ് നമ്മളൊരു 40-42 ദിവസം ആകുമ്പോഴത്തേക്കും ഈ കോഴിയെ കർഷകൻ കൊണ്ടുപോയിട്ട് കശാപ്പിനായിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹോർമോൺ കുത്തിവയ്ക്കാറുണ്ടോ? ഒരു സ്റ്റേജിലും ഹോർമോൺ കുത്തിവയ്ക്കാറില്ല. 1950 തന്നെ ഈ അനബോളിക് സ്റ്റിറോയിഡ്സ് വല്ലതും കുത്തിവെച്ച് കഴിഞ്ഞാൽ ഈ കോഴി കൂടുതൽ വളരുമെന്നൊക്കെ നോക്കിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് കണ്ടിട്ട് തന്നെ ഉപേക്ഷിച്ചതാണ്. ഇനി ഒരു കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് നോക്കുന്നത് ലാഭമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ഈ ഹോർമോൺ കുത്തിവയ്ക്കാം എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം എന്താണ്? കർഷകന് ഒരു കോഴി കുഞ്ഞിനെ കിട്ടുന്നത് 25 മുതൽ ഒരു 45 രൂപ വരെയാണ്. ഓരോ സ്ഥലത്തു നിന്ന് വാങ്ങിക്കുന്നതിന് ഓരോ വിലയാണ്. ഈ കോഴിക്കുഞ്ഞിന് ഏതാണ്ട് 4 കിലോയോളം ഫോർമുല ഫീഡ് കൊടുത്താൽ മാത്രമേ അതിനെ ഒരു അഡൽട്ട് സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഇത്രയാവുമ്പോൾ അയാൾക്ക് എങ്ങനെയായാലും ഒരു 150 മുതൽ 160 രൂപ വരെ ചിലവുണ്ട് ഒരു കോഴിയെ വളർത്തിയെടുക്കുന്നതിന്. ഈ വളർത്തിയെടുത്ത കോഴിക്ക് ഹോർമോൺ കുത്തിവെച്ചാൽ കൂടുതൽ സൈസ് ആവുമെന്ന് പറഞ്ഞാൽ ഹോർമോണിന് ചിലവുണ്ട്. ഈ ഹോർമോണിന് ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിക്ക് കുത്തിവെക്കാനുള്ള ഹോർമോൺ വളരെ എക്സ്പെൻസീവ് ആണ്. ഒന്നത് അത് വേർതിരിച്ചെടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അത് ജനറ്റിക്കലി എഞ്ചിനീയർ ചെയ്തെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ മാത്രമേ ഈ ഹോർമോൺ അതുകൂടെ ആകുമ്പോഴത്തേക്കും കർഷകന് തീർച്ചയായിട്ടും നഷ്ടം വരും എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കാര്യം. അപ്പം ഒരു ലാഭത്തിന് വേണ്ടി, ലാഭ ഇച്ഛയിൽ അല്ലാതെ ആരെയും ദ്രോഹിക്കണം എന്ന് വിചാരിച്ച് എന്തായാലും അയാൾ ചെയ്യില്ല. ഈ ലാഭത്തിൻ്റെ പുറത്തുള്ള കണ്ണുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇത് കുത്തിവെച്ചാൽ ഒരു കാലത്തും ഇത് ലാഭകരമാവില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചിക്കൻ വേവിച്ചിട്ടാണ് എപ്പോഴും കഴിക്കാറ്. വേവിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഹൈ ടെമ്പറേച്ചറിൽ വേവുന്നതുകൊണ്ട് തന്നെ അഥവാ ഇനി അതിനകത്ത് എന്തെങ്കിലും ഹോർമോൺ ഉണ്ടെങ്കിൽ തന്നെ അത് വിഘടിച്ച് പോകുമെന്നുള്ളതാണ്. ഇനി ആൻറ്റിബയോട്ടിക്സ് ആണ് എല്ലാവർക്കും പേടി. ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളത്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോഴിക്ക് അസുഖം വരാതെ ഇയാൾ എന്തായാലും ആൻറ്റിബയോട്ടിക്സ് കൊടുക്കില്ല. പ്രിവെൻറ്റീവായിട്ട് കൊടുക്കുന്ന ചിലതുണ്ടാവും, പക്ഷേ അതൊക്കെ വളരെ നേരത്തെയാണ്. എല്ലാ മരുന്നുകൾക്കും എന്ത് കഴിച്ചിരുന്നാലും അതിനൊരു ഹാഫ് ലൈഫ് ഉണ്ട്, അല്ലെങ്കിൽ അത് ശരീരത്തിൽ നിന്ന് കോഴി തന്നെ പുറത്ത് കളയുന്നൊരു സമയമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സാധാരണ അതിനെ ഇറച്ചിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ അത് പോയി കഴിയും. എന്നാലും ഇനി ഉണ്ട്, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, 1 കിലോ ചിക്കന് അല്ലെങ്കിൽ ഒരു ജീവിക്ക് എത്ര ശരീരഭാരമുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നത്, അതിൻ്റെ അസുഖം മാറാൻ. അപ്പോൾ അസുഖം മാറി വേറെ രോഗമുക്തമായിട്ടുള്ള കോഴികളെയല്ലേ നമ്മൾ കഴിക്കേണ്ടത്, അതിനാണ് അവർ കൊടുക്കുന്നത്. ഓവർ യൂസ് കൊണ്ട് തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് വരും. എന്നാൽ പോലും ആ കോഴിക്ക് അനുയോജ്യമായിട്ടുള്ള ഭാരത്തിനുള്ള ഡോസേജ് മാത്രമേ അവർക്ക് കൊടുക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം സിസ്റ്റത്തിൽ നിന്ന് ഫ്ലഷ് ചെയ്ത് പോയതിന് ശേഷമുള്ള കോഴിയാണ് നമ്മൾ ഇറച്ചി വയ്ക്കുന്നത്, എന്നാൽ തന്നെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് യാതൊരു പ്രശ്നവും വരാനുള്ള യാതൊരു സാധ്യതയില്ല. അപ്പോൾ ഈ കോഴി എന്തുകൊണ്ട് ഇങ്ങനെ വളർന്നിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഗതി വളരെ സിമ്പിളാണ്, അതിൻ്റെ ജനിതക ഗുണമാണ്. ഇനി ജനിതക ഗുണമില്ലാത്ത നിങ്ങളുടെ സാധാരണ വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിക്ക് ഈ പറയുന്ന ഫീഡ് വാങ്ങിച്ച് കൊടുത്തു നോക്കൂ, അത് ഒരു കാരണവശാലും തടി വയ്ക്കില്ല.
ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻ കിട്ടുന്നതുകൊണ്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കോഴിയെ നിങ്ങൾക്ക് കഴിക്കാമെന്നല്ലാതെ ഒരിക്കലും ബ്രോയിലർ കോഴി വളരുന്നത് പോലെ അത് വളരില്ല. കാര്യം അതിന് ജനിതക ഗുണമില്ല. പല ഈ ഡോഗ് ബ്രീഡേഴ്സ് പറ്റിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാണാൻ സൈസൊന്നും ഇല്ലാത്തൊരു പട്ടി എടുത്തതിന് നിങ്ങൾ നന്നായിട്ട് ഫീഡ് ചെയ്താൽ മതി, ഇത് വളർന്നോളും. അല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ പറയും നിങ്ങൾ നേരെ ഫീഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഈ പട്ടി വലുതാവാത്തത്. ശരിക്കും കൃത്യമായ ജനിതക ഗുണം അല്ലെങ്കിൽ നല്ല ഒരു ഹെറിഡിറ്ററി അല്ലെങ്കിൽ നല്ലൊരു ലൈനുള്ള പട്ടിക്ക് മാത്രമേ നമുക്ക് ആഹാരം കൊടുത്താൽ പോലും അതിൻ്റെ കൃത്യമായ വളർച്ച എത്തിക്കാൻ പറ്റുള്ളൂ. മനുഷ്യൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ മനുഷ്യൻ്റെ തന്നെ നമ്മൾ എടുത്തിട്ട് 2 മനുഷ്യരെ എടുത്ത് വെച്ചിട്ട് എല്ലും തോലുമായിട്ടിരിക്കുന്ന ഒരാളും അല്ലാതെ ആരോഗ്യമായിട്ട് നല്ല വെൽ ബിൽറ്റ് ആയിട്ടുള്ള ഒരാളെ എടുത്ത് വെച്ചിട്ട് ഇത് നാടൻ ആഹാരം മാത്രം കഴിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം അയാൾക്ക് പോഷക ഗുണമൊന്നും ഇല്ലാതെ ശരീരം ശോഷിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അസുഖബാധിതനാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതേ അവസ്ഥയിലാണ് നമ്മുടെ നാടൻ കോഴി നടക്കുന്നത്. അപ്പോൾ അതിനെ ഭയങ്കര ടേസ്റ്റിയാണ് എന്നാണ് വേറൊരു വാദം. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാടൻ കോഴി ടേസ്റ്റിയാണെന്ന് പറയുന്നത് മിക്കവാറും മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ കോഴിയെ കൊല്ലുന്നത്. ഇത് ഭയങ്കര ഫൈബ്രസ് ആയിരിക്കും, കട്ടിയുള്ളതായിരിക്കും. ഇനി നാടൻ കോഴിക്കറിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബ്രോയിലർ ചിക്കൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നാടൻ കോഴിയുടെ ടേസ്റ്റ്, അതായത് നാടൻ കറിയുടെ ടേസ്റ്റുള്ള കോഴിക്കറി വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മാർദ്ദവമുള്ള മാംസമായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ കോഴിക്ക് മാത്രം ബ്രോയിലർ ആയതിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇന്ന് ബ്രോയിലർ ഡക്സ് അവൈലബിൾ ആണ്. ബ്രോയിലർ താറാവുകളുണ്ട്, ബ്രോയിലർ പിഗ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബെൽജിയം ബ്ലൂ പോലെയുള്ള നല്ല മസിലൊക്കെ ഉള്ള ബീഫ് ഇന്ന് അവൈലബിൾ ആണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഇതിന് പ്രത്യേകിച്ച് ഹോർമോൺ കുത്തിവെച്ച് ഇതിനെ ഇങ്ങനെ മസിൽ വരിപ്പിച്ചതല്ല. ഇത് അതിൻ്റെ പേരൻറ് സ്റ്റോക്കിനും ജനിതക ഗുണം കൊണ്ടുണ്ടാക്കിയാണ്. നമുക്ക് ഇഷ്ടമുള്ളതിനെ മാത്രം സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട ക്വാളിറ്റീസിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മുട്ടയാണ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ മുട്ടയിടുന്ന കോഴികളെ തമ്മിൽ ഇണചേർക്കുക. അതല്ല കൂടുതൽ തടിയുള്ള കോഴി അല്ലെങ്കിൽ കൂടുതൽ പ്രോട്ടീനുള്ള ഫുഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ വണ്ണമുള്ള അല്ലെങ്കിൽ മാസമുള്ള കോഴികളെ തമ്മിൽ ഇണചേർക്കുക, അതിൻ്റെ അടുത്ത തലമുറ എടുക്കുക. അപ്പോൾ ഇതാണ് ബ്രോയിലർ കോഴിയുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ വാട്സാപ്പിലൊക്കെ കറങ്ങി നടക്കുന്ന ചില ഈ മുറി ശാസ്ത്രജ്ഞന്മാരും ഈ ഫിലാന്ത്രോപ്പിസ്റ്റായിട്ടുള്ള മനുഷ്യസ്നേഹികളും ചില പ്രത്യേകതരം എന്താ പറയുക മോഡേൺ മെഡിസിനൊക്കെ പഠിച്ചതിന് ശേഷം കിളിപോയ ചില ഡോക്ടേഴ്സും പറയുന്ന കാര്യങ്ങൾക്ക് പുറകെ പോയി നിങ്ങൾ ചിക്കൻ കഴിക്കാതെ ഒരിക്കലും ഇരിക്കരുത്. നല്ല സമാധാനമായിട്ട് ചിക്കൻ കഴിച്ചോളുക. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, ബാക്കിയുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം എതിർത്താണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. തെളിവുകൾ എങ്ങോട്ട് പോയിന്റ് ചെയ്യുന്നോ ആ ഡയറക്ഷനിൽ പോവുക എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്ന കാര്യം. ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള എവിഡൻസ് അവൈലബിൾ ആണ്. ഇന്ന് ഈ ചിക്കൻ്റെ എല്ലാ അതിൻ്റെ ഫൈലോജനി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അത് മാറി വന്നതെന്നുള്ളത് അറിയാം. അതിൻ്റെ ജനറ്റിക് സീക്വൻസ് നടത്തിയിട്ടുണ്ട്. ഇന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ചിക്കനകത്തുള്ള ലൈൻസ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ട്രെയ്റ്റാണ് നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രോയിങ് പോപ്പുലേഷനെ ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ബ്രോയിലർ ചിക്കനും ചിലപ്പോൾ ഇനി ഇൻസെക്ടിവോറസ് ഡയറ്റ് പോലും ഇനി ഭാവിയിൽ വന്നേക്കാം എന്നുള്ളത് മാത്രം ഞാൻ പറയുന്നു. അപ്പോൾ ഇതൊരു പുതിയ അറിവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ മറ്റേ ഐറ്റംസ് അല്ലാതെ ഇതുപോലെയുള്ള തിരിച്ച് ഉള്ള മറുപടികളും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കൂടുതൽ ശാസ്ത്ര വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായി ഇനി കാണുന്നവരെ ഐ എം യുവർ ഹോസ്റ്റ് ചന്ദ്രശേഖർ, സൈനിങ് ഓഫ്.